ഹലോ, അസ്സലാമു അലൈക്കും. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കെട്ടിക്കാതർ. ഞാൻ ഇന്നൊരു ലൊക്കേഷനിൽ വന്നത് നല്ലൊരു വീഡിയോ എടുക്കാണ്ട് വന്നതാണ്. പക്ഷേ ഭയങ്കര പൊടിക്കാറ്റാണ്. പൊടിക്കാറ്റായതുകൊണ്ടൊന്നും കാണുന്നില്ല, റോഡൊന്നും കാണുന്നില്ല. അത്രയും ഭയങ്കര പൊടിക്കാറ്റ്. കാറ്റുകൊണ്ട് നല്ലോണം പൊടിയുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു നിസ്കരിക്കാണ്ട് പള്ളിയിൽ കയറിയത്. പള്ളിയിൽ നിന്ന് ഇറങ്ങി പൊടി ഞാൻ കാണിച്ചുതരാം. ഭയങ്കര പൊടിക്കാറ്റാണ്. ഇതുണ്ടോ? പള്ളീൻ്റെ അകത്തൊക്കെ ഫുള്ള്, അതായത് ആ ഡോറ് തുറന്നാൽ എല്ലാം അകത്തേക്ക് പോകും. ഡോറ് കൂട്ടിയിട്ടാണ് ഇതിപ്പം ഓപ്പണാണ്. കച്ചറുണ്ട്. ഫുള്ള് കാറ്റിനും എല്ലാം ഇങ്ങോട്ട് വന്ന് കൂടിയ ഭയങ്കര പൊടിക്കാറ്റാണ്. ഒന്നും കാണുന്നില്ല, ആരുമില്ല, ആരും പുറത്തില്ല, എല്ലാവരും അകത്ത് കൂടി. അത്രയും ഭയങ്കര പൊടിക്കാറ്റാണ്. സൗദിയിൽ റിയാദിൽ പൊടിക്കാറ്റാണല്ലോ, ഭയങ്കര പൊടിക്കാറ്റാണ്. റോഡൊന്നും കാണുന്നില്ല. She calls me day and ഇത് റിയാദിൽ നിന്ന് ഏകദേശം ഒരു 40 കിലോമീറ്റർ ദൂരത്തുള്ളൊരു സാബിക് എന്ന് പറഞ്ഞ കമ്പനിയുടെ വില്ലകളാണ്. സാബിക് എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്. അതിൻ്റെ ഫുൾ കോമ്പൗണ്ടും ഏകദേശം ഒരു 400-500 വില്ലകളുണ്ട് എൻ്റെ അകത്ത്. ഭയങ്കര പൊടിക്കാറ്റാ. എവിടെ റോഡൊന്നും കാണുന്നില്ലല്ലോ. എവിടെയാ പോവാ? അങ്ങനെ പള്ളി എത്തി. ഏതായാലും പള്ളിയിൽ കയറാം. ഭയങ്കര പൊടിക്കാറ്റാണ്, ഒന്നും കാണുന്നില്ല. കണ്ടോ? ഏതായാലും പോ. ഭയങ്കര കാറ്റ്. കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. നല്ല ഫുള്ള് കച്ചറ, പൊടി, കാറ്റുകൊണ്ട് ഫുള്ള് കച്ചറൊക്കെ പള്ളിന് അകത്ത് കയറിയുണ്ട്. ബാത്റൂമിൻ്റെ അകത്ത് ഫുള്ള് പൊടി കയറി. പള്ളിയിലെ കൊടുക്കുന്ന സ്ഥലങ്ങൾ നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. സോഷ്യൽ ഡിസ്റ്റൻസ് ഔട്ട് ഓഫ് സർവീസ് എന്ന് എഴുതി വെച്ചതാണ് ബോർഡ്. കാരണം അത് യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഔട്ട് ഓഫ് സർവീസ് ആക്കി വെച്ചതാണ്. ഹായ്, ഇവിടെയുണ്ട്. ഇതേരാ ഒരാൾ. ഹായ്. ഭയങ്കര പൊടിക്കാറ്റാണ്. കാറ്റുണ്ടോ?
കല്ലിൻ്റെ അകത്ത് കയറിയിരിക്കല്ലോ, അതാണ് നല്ലത്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അഷ്ഹദു അൻ ലാ أشهد أن لا